ഡൽഹി കലാപത്തിന്റെ ഒന്നാം വാർഷികത്തിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പുറത്തുവിട്ടിരിക്കുന്ന പുതിയ റിപ്പോർട്ട് എങ്ങനെയാണ് മോദി ഭരണകൂടം ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി തുറന്നു കാട്ടുകയാണ് നിരന്തരമായി ഇന്ത്യയിൽ നടക്കുന്ന ന്യൂനപക്ഷ പീഡനത്തിനെതിരെയും മനുഷ്യാവകാശ ദംസനങ്ങൾക്കെതിരെയും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ റിപ്പോർട്ടുകൾ വിവരങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പലപ്പോഴും നമ്മുടെയൊക്കെ കാര്യം ആഭ്യന്തര കാര്യങ്ങളിൽ എന്തിനു മറ്റുള്ളവർ ഇടപെടുന്നു എന്നുള്ള ഒറ്റ പരാമർശത്തിൽ കൂടി അതിനെയൊക്കെ മറികടക്കാൻ ഇവിടെ വിദേശകാര്യ മന്ത്രാലയം ശ്രമം നടത്തുന്നുണ്ട് എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുന്നതിന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കമുള്ള മനുഷ്യാവകാശ സംഘടനകളുടെ ഇത്തരം റിപ്പോർട്ടുകൾ കാരണമായിട്ടുണ്ട് ലോകത്തിൻ്റെ പ്രതിഷേധം ഇന്ത്യക്കെതിരെ ഉയരുന്നതിന് അത് ഒരു പ്രധാന ഘടകമായി മാറി എന്ന് 100% ഉറപ്പാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഡൽഹി കലാപത്തിൻ്റെ ഒന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിലും എണ്ണി എണ്ണിയാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് നടന്ന ജനാധിപത്യ ധംസനവും ന്യൂനപക്ഷ വിരുദ്ധതയും ഒക്കെ വ്യക്തമാക്കുന്നത് ഡൽഹി കലാപം വളരെ വിശദമായി തന്നെ ആ റിപ്പോർട്ടിൽ ചർച്ച ചെയ്യുന്നുണ്ട് ആ കലാപം ആസൂത്രിതമായി ഉണ്ടാക്കി എന്നത് പോരാ അതിനുശേഷം എങ്ങനെയാണ് മുസ്ലിം വിഭാഗത്തെ വേട്ടയാടുന്നതിന് വേണ്ടി സർക്കാർ കെണികൾ ഒരുക്കിയത് എന്നുള്ളത് ആ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു അതുപോലെ കർഷക നിയമത്തിൻ്റെ പേരിൽ ഏറ്റവും ഒടുവിൽ രാജ്യത്ത് നടക്കുന്ന മനുഷ്യാവകാശ ധംസനങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ ഇപ്പോഴും തുടരുന്ന പ്രതികാര നടപടികൾ ജമ്മുകാശ്മീർ വിഭജനത്തിൻ്റെ പേരിൽ ഒരു ജനതയെ മുഴുവൻ തടങ്കലിലാക്കുകയും അവരെ സ്വാതന്ത്ര്യം എന്ത് എന്ന് അറിയാതെ ഒരു വർഷത്തോളം അടിച്ചമർത്തുകയും ചെയ്ത നടപടികൾ പശു സംരക്ഷണത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അങ്ങനെ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിലേക്കുള്ള യാത്രയുടെ ഭാഗമായി ഘട്ടം ഘട്ടമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വിരോധ നടപടികളെ മുഴുവൻ ഈ റിപ്പോർട്ട് വളരെ വിശദമായി തന്നെ ചൂണ്ടിക്കാട്ടുകയാണ് ലോകത്തിൻ്റെ മുന്നിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം മതേതര രാജ്യം സർവ്വജനങ്ങളെയും ഒരുപോലെ കണ്ടിരുന്ന ഒരു രാജ്യം നിരന്തരമായി അവഹേളിക്കപ്പെടുകയാണ് എന്ന് നമ്മുടെ ഭരണാധികാരികൾ ഇനിയെങ്കിലും തിരിച്ചറിയണ്ടേ അത്രമേൽ ഗൗരവമുള്ള വിഷയങ്ങളിലേക്കാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വിരൽ ചൂണ്ടുന്നത് ഇവിടെ ഇവർ എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് അതിനെയൊക്കെ നിഷേധിക്കാൻ ശ്രമിച്ചാലും ആ റിപ്പോർട്ട് ഒന്ന് മനസ്സുരുത്തി വായിച്ചാൽ ഏത് വലിയ കൊടികെട്ടിയ സംഖ്യയായാലും അവന് ബോധ്യമാകും ഈ നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ എന്തൊക്കെയെന്ന് പക്ഷെ ഇതൊന്നും വായിക്കാൻ തയ്യാറാകില്ലല്ലോ ഏതെങ്കിലും ഒരു ഐ ടി സെല്ലുകാരൻ ഇതിനെതിരായ ഒരു വരി എഴുതിവിടണം അതിനെ നേരെ സോഷ്യൽ മീഡിയയിലിട്ട് ആഘോഷിക്കണം ഇതുമാത്രമാണ് ഇവരൊക്കെ ചെയ്യുന്ന പണി അല്ലാതെ വായിക്കാനും പഠിക്കാനും ഇത്തരത്തിൽ അന്താരാഷ്ട്ര സംഘടനകളടക്കം നടത്തുന്ന വിമർശനങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാനുമൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ രാജ്യം എന്നേ നന്നായി പോയേനെ ഇതൊരൊറ്റ അജണ്ട മാത്രമല്ലേ ഉള്ളൂ ആ അജണ്ടയിലേക്കുള്ള യാത്രയിൽ തങ്ങൾക്കെതിരെ വരുന്നതിനെ എല്ലാത്തിനെയും ചവിട്ടി മെതിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭരണകൂടം മുന്നോട്ട് പോകുന്നത് എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ ഈ റിപ്പോർട്ട് ഈ സുദീർഘമായ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത് അവരാ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ സാധാരണ മനുഷ്യന് ബോധ്യമാകുന്ന എത്രയോ ഉദാഹരണങ്ങൾ ആ ഉദാഹരണങ്ങൾക്കപ്പുറത്തേക്കുള്ള ഇടങ്ങളിലേക്ക് കൂടി കൃത്യമായിട്ടുള്ള കടന്നുകയറൽ നടത്തിക്കൊണ്ടാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ ഈ പുതിയ റിപ്പോർട്ട് ഇന്ത്യയുടെ ന്യൂനപക്ഷ വിരോധം വ്യക്തമാക്കിക്കൊണ്ട് പുറത്തു വരുന്നത് ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി നമ്മുടെ മതേതരത്വത്തെ അപമാനിക്കുന്ന ഈ ഭരണകൂടത്തെ നിശിതമായി വിമർശിക്കുന്നത്